തിരുവനന്തപുരത്തേക്ക് സൈനികരെയും ആയുധവും കൊണ്ടുപോവുകയായിരുന്ന പ്രത്യേക ട്രെയിൻ സഞ്ചരിച്ചിരുന്ന പാതയിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ സംഭവത്തിൽ കരസേന അന്വേഷണം ഊർജിതമാക്കി. മധ്യപ്രദേശിലെ രത്ലം ജില്ലയിലെ റെയിൽവേ ട്രാക്കിലാണ് സ്ഫോടക വസ്തുക്കൾ വെച്ചിരുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ അട്ടിമറി ശ്രമമാണോ എന്ന് സംശയിക്കുന്ന സാഹചര്യത്തിലാണ് കരസേന അന്വേഷണം ആരംഭിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാൾ കസ്റ്റഡിയിലുണ്ടെന്ന റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സെപ്റ്റംബർ 18-നാണ് സൈനികർ യാത്ര ചെയ്തിരുന്ന പ്രത്യേക ട്രെയിൻ കടന്നു പോവുകയായിരുന്ന ട്രാക്കിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. സംഭവത്തിന് പിന്നാലെ സബ്ഖാദ ഡോൺകർഗാവ് സ്റ്റേഷനുകൾക്കിടയിലെ റെയിൽവേ ട്രാക്കിൽ 10 മീറ്ററിനിടയിൽ 10 സ്ഫോടക വസ്തുക്കൾ പരിശോധനയിൽ കണ്ടെത്തിയെന്ന് സെൻട്രൽ റെയിൽവേയുടെ ചീഫ് പബ്ലിക് റിലേഷൻസ് ഓഫീസർ അറിയിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി സിഗ്നൽ മാൻ, ട്രാക്ക് മാൻ ഉൾപ്പെടെയുള്ള റെയിൽവേ ജീവനക്കാരെ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ വിട്ടുതരണമെന്ന് കരസേന റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 5 ആഴ്ചക്കിടയിൽ 7 തീവണ്ടി അട്ടിമറി ശ്രമങ്ങളാണ് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സംഭവങ്ങൾ ഗൗരവമായെടുത്ത് റെയിൽവേയും അന്വേഷണം നടത്തുകയാണ്. സംഭവത്തെ അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കാണുന്നത്. NIA, കരസേന, ഭീകരവിരുദ്ധ സ്ക്വാഡ് തുടങ്ങിയവയിലെ ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം വിശദമായി പരിശോധിച്ചു. ട്രെയിൻ അട്ടിമറി ശ്രമങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിൽ ആസൂത്രിത സ്വഭാവമുണ്ടോയെന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. അമൃത ന്യൂസ്, ന്യൂഡൽഹി.